ആലുവ ഭാഗത്ത് നല്ല രീതിക്ക് വെള്ളം ഇപ്പം തന്നെ കയറിയിട്ടുണ്ട്. ഇതിപ്പോൾ 19/10/2021 ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ദിലീപേട്ടൻ്റെ വീടാണ്. ഏകദേശം നല്ല രീതിക്ക് വെള്ളമുണ്ട്. ഇടുക്കി ഡാം തുറക്കുന്നതിന് മുമ്പ് തന്നെ ഭൂതത്താൻകെട്ടൊക്കെ തുറന്നതിന് ശേഷമാണ് ഇത്രയും വെള്ളം വന്നിരിക്കുന്നത്. ഇപ്പോൾ ഇത്രയും വെള്ളമുണ്ട്. അമ്പലത്തിൻ്റെ നോർമൽ അവസ്ഥ ഇങ്ങനെയല്ല. നോർമൽ അവസ്ഥ എന്ന് പറയുമ്പോൾ ഈ പടി വരെയൊക്കെ വെള്ളം ഉണ്ടാവുള്ളൂ. ഇവിടെ സ്റ്റെപ്പൊക്കെ ഉണ്ടാവും. ഇപ്പം അമ്പലത്തിൻ്റെ കിഴക്ക് ഭാഗത്തൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല രീതിക്ക് വെള്ളം കയറിയിട്ടുണ്ട്. ഇതിൻ്റെ നോർമൽ അവസ്ഥ എന്ന് പറയുന്നത് ജസ്റ്റ് ആ വീഡിയോ ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഇത്രയും വെള്ളം കയറിയിട്ടുണ്ടല്ലോ. അമ്പലത്തിൻ്റെ ഫസ്റ്റ് വളം മുങ്ങിക്കിടക്കുവാണ്. സാധാരണ ഇത്രയും വരാറില്ല. അമ്പലത്തിൻ്റെ വെള്ളമുള്ള ഭാഗങ്ങൾ പൂർണ്ണമായും മുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. നോർമലായിട്ട് നോക്കിക്കഴിഞ്ഞാൽ അമ്പലത്തിൽ ഇത്രയും വെള്ളം ഉണ്ടാകാറില്ല. ഇടുക്കി ഡാം തുറക്കുന്നതിന് മുമ്പുള്ള ഒരു ദൃശ്യങ്ങളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് കാണാനൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർ ഇവിടെ ഇപ്പോൾ വന്നിട്ടുണ്ട്. അമ്പലത്തിൻ്റെ നോർമൽ അവസ്ഥ എന്ന് പറയുമ്പോഴത്തേക്കും ഇവിടെയെങ്കിലും വെള്ളം ഇങ്ങനെ ഉണ്ടാകത്തില്ല. പക്ഷേ ഇപ്പോൾ തന്നെ വെള്ളം ഫുള്ള് കയറി കഴിഞ്ഞിരിക്കുകയാണ്. ഇതാണ് അമ്പലത്തിൻ്റെ നോർമൽ അവസ്ഥ എന്ന് പറയുന്നത്. ഇത് കഴിഞ്ഞ ദിവസങ്ങൾ ഞങ്ങൾ എടുത്ത വീഡിയോ ആണ്. ഇതിൻ്റെ അകത്ത് ഇത്രയും വെള്ളം കയറിയിട്ടില്ല. ഇതും പഴയ വീഡിയോസുമായി കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും അമ്പലത്തിൽ എന്തോരം വെള്ളം കയറിയിട്ടുണ്ടെന്ന്. അപ്പോൾ ഇത് കാണാനായിട്ട് ഒരുപാട് ആൾക്കാർ വന്നിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് അമ്പലത്തിൻ്റെ കുറച്ച് മാറിയിട്ടുള്ള കുറച്ച് ദൃശ്യങ്ങൾ കാണാം. തുരുത്തെന്ന് പറയുന്ന സ്ഥലത്തിലോട്ട് പോകുന്നു. അവിടെയും ഇതേപോലെ തന്നെ ഒരു ചെറിയൊരു സ്ഥലമുണ്ട്. അവിടെ പൂർണ്ണമായും മുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ 19-ാം തീയതിയിലെ വീഡിയോസാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് തുരുത്തെന്ന് പറഞ്ഞ സ്ഥലം. ഇവിടെ ഇങ്ങനെയല്ല ശരിക്കുള്ള അവസ്ഥ. അപ്പോൾ ഇതിൻ്റെ പഴയ വീഡിയോസ് നമ്മുടെ കയ്യിലില്ല. പക്ഷേ ഇത് ഫുള്ളും മുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഒട്ടുമില്ല. ഇച്ചിരി കൂടി മാത്രമേ ഉള്ളൂ. ഇച്ചിരി കൂടി ഹൈറ്റുള്ള പ്രദേശങ്ങളിൽ കുറച്ച് മരങ്ങൾ നിൽക്കുന്നതാണ്. അപ്പോൾ ഇത് കഴിഞ്ഞ ഫ്ലഡിന് 2018 ഫ്ലഡിനൊക്കെ ഇത് ഫുള്ള് മുങ്ങിപ്പോയതാണ്. ഇനിയിപ്പോൾ ഒരു ഇച്ചിരി കൂടി മുങ്ങാനുള്ളൂ. ഇടുക്കി ഡാം തുറന്നതിന് ശേഷം ഇവിടെ മുഴുവനും മുങ്ങുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ കന്നുകാലികളെയൊക്കെ വളർത്തുന്ന സ്ഥലങ്ങളായിരുന്നു. അപ്പോൾ ഇനിയും ഇവിടെ കന്നുകാലികളൊക്കെ കൊണ്ടുപോകാനുണ്ട്. അപ്പോൾ അതിനെയൊക്കെ രക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് ആൾക്കാർ. വളർത്തുന്ന സ്ഥലമായതുകൊണ്ട് ആൾക്കാർ നോക്കുന്നുണ്ട്. എന്തായി അവിടെ എല്ലാവരും വന്ന് നോക്കുന്നുണ്ട്. മുങ്ങുന്ന വെള്ളത്തിൻ്റെ കണക്കൊക്കെ ഇവിടെ നോക്കി അറിയാൻ പറ്റും. ഇത് മുങ്ങുന്നതനുസരിച്ച് വെള്ളം സൈഡുകളിലോട്ട് കയറിക്കൊണ്ടിരിക്കും. പിന്നെ ഈ പാലത്തിൽ നല്ല വൈബ്രേഷനുണ്ട്. കാരണം കഴിഞ്ഞ ഫ്ലഡിന് ശേഷം ഈ പാലത്തിന് എന്തെങ്കിലും പറ്റിയോന്ന് അറിയത്തില്ല. വണ്ടികളൊക്കെ പോകുമ്പോൾ ഈ പാലത്തിൽ നല്ല വൈബ്രേഷനാണ്. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കന്നുകാലികളെയൊക്കെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും വീഡിയോ സൂം ചെയ്ത് ഇത്രേ കിട്ടുള്ളൂ. ഏകദേശം 75% മുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഞാൻ പറയുന്നത് ഈ തുരുത്തിൻ്റെ കാര്യമാണ്. ഇനി കുറച്ചുകൂടിയേ ഉള്ളൂ. ഇന്ന് ഇടുക്കി ഡാം തുറക്കുന്നതോടുകൂടി ഇത് ഫുള്ളും മുങ്ങും. ആലുവയിലെ ആൾക്കാർ ശരിക്കും ജാഗ്രതയായിട്ടിരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇന്നലെ തന്നെ ഇടുക്കി ഡാം തുറക്കുന്നതിന് മുമ്പായിട്ട് തന്നെ നല്ല ശരിക്കും വെള്ളം കയറിയിട്ടുണ്ട്. ഇപ്പോൾ കണ്ട ദൃശ്യങ്ങളെന്ന് പറയുന്നത് കന്നുകാലിനെ അവിടെ നിന്ന് രക്ഷിച്ച് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ആൾക്കാർ വള്ളത്തിൽ വന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇനി ഇവിടെ ഒരു 7-8 കന്നുകാലികൾ കൂടെ ഉണ്ട്. വെള്ളത്തിലെല്ലാം കലങ്ങി മറിഞ്ഞ് വീടിൻ്റെ അവശിഷ്ടങ്ങളും ഓരോരോ സാധനങ്ങളുമാണ് വന്നുകൊണ്ടിരിക്കുന്നത്.